അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞ് വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, കേബേജ് ഉപ്പേരി വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ നമുക്ക് പതിയെ എന്താ പറയുക, പതിയെ വെന്ത് കിട്ടിയാൽ മതിയല്ലോ. അടി പിടിക്കുകയോ കരിഞ്ഞു പോവുകയൊന്നും ചെയ്യൂല, ഉഷാറായിട്ട് കിട്ടിക്കോളും. അപ്പോൾ വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഓയിലോ ഒഴിച്ച് കൊടുത്തിട്ടുള്ള, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഉപ്പേരി നമ്മളൊക്കെ ഗീ റെഡിയാക്കി ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പേരിക്ക് അരിഞ്ഞത്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ട് ഇരുന്ന സമയത്ത് അത് ഇട്ട് കൊടുത്ത് പിന്നെ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പറിക്കണം കേട്ടോ. കാന്താരി മുളക് നമ്മൾ പറിച്ച് വെച്ചില്ല. അപ്പോൾ നമുക്കിവിടെ മുറ്റത്ത് തന്നെ കാന്താരി മുളകിൻ്റെ തൈകളുള്ളത് കൊണ്ടായിരുന്നു നമ്മളെ ആവശ്യത്തിന് പറിച്ചിട്ട് വരലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പറിച്ചിട്ട് വരണം. അപ്പോൾ ഇതൊന്ന് അപ്പോൾ ഇതാണ് നമ്മുടെ കാന്താരി മുളകിൻ്റെ തൈ കേട്ടോ. കുറച്ച് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്, നന്നായിട്ട് കായ് കൊണ്ടിട്ട് അതിൽ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ മുറ്റത്ത് ഇവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ പറിച്ചെടുക്കും. എന്നിട്ട് ഫ്രഷായിട്ട് നമ്മൾ കറിയിലിടും കേട്ടോ. മത്തൻ, അതേമാതിരി ഉപ്പേരികൾ, പരിപ്പ് കറി, അങ്ങനത്തേലൊക്കെ നമ്മൾ കാന്താരി ഇട്ടിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നത്തിനൊക്കെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ. പിന്നെ കാന്താരി മുളക് നന്നായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള മരുന്നാണ്. ഷുഗറിന് പ്രഷറുകാർക്ക്, ഷുഗറുകാർക്കൊക്കെ നല്ല തന്നെയാണ്. അപ്പോൾ നമ്മളിതാ ഇതിലുള്ള കായ്കളിങ്ങനെ പറിച്ചെടുക്കാനായിട്ട്. ഇത് നാടൻ കാന്താരിയാണ്, അതുകൊണ്ട് തന്നെ വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു ചെറിയ വലിപ്പം തന്നെയാണ്. പക്ഷേ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് എരിവുണ്ടാവും. അപ്പം നമുക്ക് കേബേജിലും അങ്ങനെയൊക്കെ ഉപ്പേരികളിലൊക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തൊക്കെ നന്നായിട്ട് ചെടികളുണ്ടായിരുന്നു. ഇതിൻ്റെ താഴെയൊക്കെ അതൊക്കെ നമ്മൾ പറിച്ചറിഞ്ഞതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വേണമെങ്കിൽ തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുക, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.